പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദനാണ് ഇന്ന് എന്നോടൊപ്പം. സകല സ്വാഗതം. സോളാർ വിഷയത്തിൽ സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി പ്രതിപക്ഷം മുന്നോട്ടു പോവുകയാണ്. അപ്പോഴും ഒരു വ്യക്തത പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന ഒരു ആക്ഷേപമുണ്ട്. ഒരു ഭരണമാറ്റമാണോ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്, അതോ ഒരു നേതൃമാറ്റമാണോ? ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ 10,000,000,000 കോടി രൂപയുടെ വെട്ടിപ്പ് നടന്നിരിക്കുന്നു. അതിൽ ആ വെട്ടിപ്പ് നടത്തിയ സരിതാ നായരെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഈ ആയതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിട്ട് ഒരു ജുഡീഷ്യൽ എൻക്വയറി നടത്തിയാൽ മാത്രമേ ഈ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ കഴിയുള്ളൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഒരു ബദൽ സർക്കാർ രൂപീകരിക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ വളരുകയും ഏറെക്കുറെ രാഷ്ട്രീയമായ ഒരു അനുകൂല കാലാവസ്ഥയും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പ്രതിപക്ഷം അതിന് മുതിരാത്തത്? പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമനുസരിച്ചുള്ള പ്രക്ഷോഭത്തിൻ്റെ ഫലമായിട്ടാണല്ലോ രാഷ്ട്രീയ കാലാവസ്ഥ തിരിഞ്ഞു വന്നിട്ടുള്ളത്. അതിന് തുനിയേണ്ടത് ഗവൺമെൻ്റല്ലേ? ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുള്ളത് ഒന്നും തന്നെ ജനങ്ങൾ വിലപ്പോകുന്നില്ല, ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. കാരണം ഉമ്മൻചാണ്ടി പറഞ്ഞത് വിരുദ്ധ നുണയാണ് എന്നുള്ള വസ്തുത പിറ്റേ ദിവസം തന്നെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ്. ഉമ്മൻചാണ്ടിക്ക് ഡൽഹിയിലൊരു കയ്യാളുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മനും ഉമ്മൻചാണ്ടിയും ഡൽഹി ചെല്ലുമ്പോൾ അവിടെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് നിയമിച്ചിട്ടില്ലാത്ത ഒരുത്തൻ, ഇയാളുടെ രാശ്രിതൻ, പാവം പയ്യൻ, ഗുരുവിള തോമസ് എന്നാണ് അയാളെ വിളിക്കുന്നത്. അയാൾ ഇവിടെ നിന്ന് പോയപ്പോൾ കടം കൊണ്ട് മുടിഞ്ഞിട്ട് ഒരു തരത്തിൽ നിക്കക്കള്ളിയില്ലാതെയാണ് അവിടെ പോയി മുഖ്യമന്ത്രിയുടെ മകൻ്റെയും മുഖ്യമന്ത്രിയുടെ ആശ്രിതനായി കൂടിയത്. ഇപ്പോഴയാൾ കോടിക്കണക്കിന് രൂപയുടെ വീട് വച്ചിരിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടിയ പണം, എങ്ങനെയുണ്ടായി ആ പണം? അതേപോലെ തന്നെ സലീൻ രാജൻ, ജിക്കു, ഇതേപോലുള്ള ആശ്രിതന്മാർ മറ്റു പല സ്ഥലങ്ങളിലുണ്ട്. കോട്ടയത്തുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. ഇവരും ഇതേപോലെ തന്നെയുള്ള പണം ഉണ്ടാക്കുകയാണ്. ഈ സരിതാ കമ്പനിക്ക് വേണ്ടിയിട്ട് പലരിൽ നിന്നും പണം വാങ്ങുകയാണ്, ലക്ഷക്കണക്കിന് പണം വാങ്ങുകയാണ്. പിന്നെ ശ്രീധരൻ നായരുടെ ഒരു കഥ അറിയാമല്ലോ. ശ്രീധരൻ നായർ കൊണ്ടുപോയി 40 ലക്ഷം കൊടുത്തു, കിട്ടിയില്ലെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ ശ്രീധരൻ നായർ കൊടുത്തു എന്നുള്ള കാര്യം റൂൾ 164 അനുസരിച്ച് കോടതി പറയുകയും കോടതി അത് സംബന്ധിച്ചുള്ള നോട്ടീസ് അയച്ചിരിക്കുകയും. അപ്പോൾ ഇതെല്ലാം മറച്ചു വെക്കേണ്ടത് മറച്ചു വെക്കുകയും ഇല്ലാത്തത് പറയുകയും എല്ലാം ചെയ്തിട്ട് ഈ തട്ടിപ്പ് കമ്പനിയും മിസ്റ്റർ ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള ബന്ധം മറച്ചു വെക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയുന്നതെല്ലാം കള്ളമാണെന്ന് പിറ്റേ ദിവസം ഓരോ വാർത്തകളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ന്യായീകരിച്ച് സാധൂകരിക്കാൻ മിസ്റ്റർ ഉമ്മൻചാണ്ടിക്ക് കഴിയുന്നില്ല. അപ്പോൾ പിന്നെ ചെയ്യേണ്ടത് എന്താ? ഒരു ജുഡീഷ്യൽ എൻക്വയറിയെ അഭിമുഖീകരിച്ചിട്ട് താൻ സത്യവാനാണ്, നീതിജ്ഞനാണ്, തൻ്റെ പേര് വന്നിട്ടുള്ളത് ശരിയല്ല എന്ന് പ്രൂവ് ചെയ്യല്ലേ വേണ്ടത്? അപ്പോൾ സഖാവ് പറയുന്നത് ഒരു നേതൃമാറ്റമാണ് ആവശ്യം. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഉമ്മൻചാണ്ടി പോകണം. സഖാവ്, പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസിന് അനുവദിച്ച ഒരു അഭിമുഖത്തിൽ KM മാണിയെ പോലുള്ളവർക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാമല്ലോ എന്ന് പറഞ്ഞു. UDFന്റെ അതെ. അപ്പോൾ കോൺഗ്രസിൽ മറ്റു നേതാക്കൾ ഒരുപാട് പേരുള്ളപ്പോഴും എന്തുകൊണ്ടാകാം പ്രതിപക്ഷ ഉപനേതാവ് KM മാണിയുടെ പേര് പറഞ്ഞത്? സഖാവ് പറയുന്നതും ഒരു നേതൃമാറ്റത്തെ കുറിച്ചാണ്, കോടിയേരി പറഞ്ഞതും ഒരു നേതൃമാറ്റത്തെ കുറിച്ചാണ്. അത് കോടിയേരി ബാലകൃഷ്ണനോട് ചോദിക്കണം. ഇപ്പം ഞാൻ നടത്തുന്ന ഇൻ്റർവ്യൂവിൽ ഞാൻ ആദ്യമേ മുതൽ പിന്നെ പറയുന്നതും ഇൻ്റർവ്യൂവിന് വന്നിട്ടുള്ള ഓരോരുത്തരും പറയുന്നുള്ളതും പിന്നെ ഉമ്മൻചാണ്ടിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടിയായിട്ട് ബന്ധപ്പെട്ടാണ് 10,000 കോടി രൂപയുടെ അഴിമതി നടന്നിരിക്കുന്നത്. ആ അഴിമതിയെ സംബന്ധിച്ചുള്ള വസ്തുതകളാണ് പുറത്തു വരേണ്ടത്. ആ അഴിമതിക്ക് മുൻകൈയെടുത്തിട്ടുള്ള
നായർ, സരിതാ നായർ, സരിതാ നായർ, ആ സരിതാ നായരുടെ കമ്പനിയിലെ നേതാവാണ് പിന്നെ ഉമ്മൻചാണ്ടി. കേരളത്തിൽ ബദൽ സർക്കാർ രൂപീകരിക്കാൻ വേണ്ട നീക്കങ്ങൾ നടത്താൻ പ്രതിപക്ഷം തയ്യാറാണോ? അത് ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒരു ജുഡീഷ്യൽ എൻക്വയറിയാണ്. ആ ജുഡീഷ്യൽ എൻക്വയറിയുടെ സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതെങ്ങനെയാണ് മറ്റു കക്ഷികളെല്ലാം തന്നെ മനസ്സിലാക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പ്രതികരണം എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ചിന്തിക്കേണ്ട പ്രശ്നമാണത്. സഖാവേ, രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോൾ ഏതായാലും ഉമ്മൻചാണ്ടി സർക്കാരിന് പ്രതികൂലമാണ്. എന്നാൽ രാഷ്ട്രീയ കാലാവസ്ഥ പൂർണ്ണമായും പ്രതിപക്ഷത്തിന് അനുകൂലമാണോ? പൂർണ്ണമായും അനുകൂലമാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ബദൽ സർക്കാരിൻ്റെ സാധ്യതയെ കുറിച്ച് തുറന്നു? അത് വരട്ടെ, വരുമ്പോൾ അത് സംബന്ധിച്ചുള്ള സീരിയസ് ആയിട്ടുള്ള നീക്കങ്ങൾ വരുമ്പോൾ അത് സംബന്ധിച്ചുള്ള അഭിപ്രായം പറയും. സോളാർ വിഷയത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളീയ ജനത കാണുന്നത്. ഏറ്റവും ഒടുവിൽ ആരോപണങ്ങളെല്ലാം പ്രതിപക്ഷത്തിൻ്റെ നേരെ തിരിയുന്നു. കഴിഞ്ഞ ദിവസം എം ഹസൻ വാർത്താസമ്മേളനത്തിൽ കോടിയേരി ബാലകൃഷ്ണനും എളമരം കരീമും തോമസ് ഐസക്കും ചേർന്ന് നടത്തിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും അതിന് വഴിയുണ്ടാക്കി കൊടുത്തത് കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയാണെന്നും പറഞ്ഞു. ആ തരത്തിലേക്ക് കാര്യങ്ങളെ മാറ്റുമ്പോൾ അതിന് പ്രതിപക്ഷം മറുപടി പറയണ്ടേ? അതെല്ലാം ഏത് അന്വേഷണത്തെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഏത് അന്വേഷണവും നടക്കട്ടെ, ഞങ്ങൾ അന്വേഷണത്തെ ഭയപ്പെടുന്നില്ല. ഉമ്മൻചാണ്ടി പറഞ്ഞ മുൻപ് അസംബ്ലിയിലെല്ലാം തന്നെ ഞങ്ങൾ ഇവരുടെ പിന്നെ അഴിമതിയെ സംബന്ധിച്ചും സ്വജനപക്ഷപാത നടപടികളെ സംബന്ധിച്ചും എതിർക്കുമ്പോൾ മുൻ ഗവൺമെൻറ് V.S.Achuthananthan ഭരിച്ചിരുന്ന അവസരത്തിൽ അത് നടന്നിട്ടുണ്ട്, ഇത് നടന്നു പറഞ്ഞിട്ടുള്ള തട്ടിപ്പ് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും വില പോയിട്ടില്ല. അതേപോലുള്ള തട്ടിപ്പ് ഇപ്പോഴും പ്രചരിപ്പിക്കുന്നു എന്നേ ഞങ്ങൾ കരുതുന്നുള്ളൂ. ഏതോ അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കട്ടെ. അന്ന് കേസ് നടത്തിയ വക്കീലന്മാർക്ക് കൊടുത്തിട്ടുള്ള പണം കൂടുതലായിപ്പോയി, 3 കോടി കൊടുത്തു എന്നൊക്കെയുള്ള നിലയിലുള്ള വില കുറഞ്ഞ പ്രചരണങ്ങളാണ് നടത്തുന്നത്. അതെ, വിജിലൻസ് അന്വേഷണം വരുമ്പോൾ അതിൻ്റെ വസ്തുതകൾ അവർ മനസ്സിലാക്കും. അത് കാര്യമുള്ളതല്ലെന്നും കഴമ്പുള്ളതല്ലെന്നും അവർ നിഗമനത്തിൽ എത്താതിരിക്കാൻ സാധിക്കില്ല. ഈ കേസുകളൊക്കെ നടത്താൻ പാകത്തിലുള്ള മിടുക്കന്മാരായ അഭിഭാഷകർ സർക്കാരിനില്ലേ? സർക്കാർ അഭിഭാഷകർക്ക് വേണ്ടത്ര കഴിവില്ലെങ്കിൽ സുപ്രീം കോടതിയിലെ അഭിഭാഷകരെ കൊണ്ടുവരണം. നല്ല 1-ാം തരം വക്കാലത്ത് ഫീസ് കൊടുത്തിട്ട് അവരെ കൊണ്ടുവരണം. കാരണം ഗവൺമെൻറ്റിന് നടത്തിക്കൊണ്ടിരിക്കുന്ന കേസ് വിജയിക്കുക എന്നുള്ളത്. അന്നത്തെ അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞിട്ടുള്ള പിന്നെ വക്കീലന്മാരെയൊക്കെ വെച്ചെടുത്തതിൻ്റെ ഫലമായിട്ട് തോറ്റു പോവുകയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് അവരെ മാറ്റി സുപ്രീം കോടതിയിലെ അഭിഭാഷകരെ വരുത്തി അവർക്ക് അസലായിട്ട് അവർ പറയുന്ന ഫീസുമൊക്കെ കൊടുത്ത് വാദിച്ചു. അതിൻ്റെ ഫലമായി അവർക്ക് കൊടുത്തിട്ടുള്ള ഫീസ് ആകെ 2-3 കോടി എന്നാണ് ഇവർ പറയുന്നത്. അവർ കോടതിയിൽ വാദിച്ച് ജയിച്ചതിൻ്റെ ഫലമായിട്ട് പ്രതിദിനം 40 കോടി ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയത് ഇപ്പോൾ ഇല്ലാതായി. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ മാണിക്ക് കാരുണ്യ ലോട്ടറി വഴി കിട്ടിയത് പല പിന്നെ വികസന പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കാൻ കഴിയുന്നു. ഈ സമീപനം എടുത്തതിൻ്റെ ഫലമായിട്ടല്ലേ അതുണ്ടായത്? നഷ്ടമേത്, ലാഭമേത്? സോളാർ വിഷയത്തിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പറയുന്നത് ഇപ്പോൾ രാജിവെക്കുന്നത് സത്യത്തോട് കാണിക്കുന്ന നീതിയായിരിക്കുമെന്നാണ്. CCTV ദൃശ്യങ്ങൾ, ഇപ്പോൾ 14 ദിവസത്തെ CCTV ദൃശ്യങ്ങളെ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതെല്ലാം തന്നെ പച്ച നുണ ഓരോ പ്രാവശ്യവും പറയുകയും ഓരോന്നും പൊളിയുമ്പോൾ പുതിയ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. ഈ വിഷയങ്ങളെല്ലാം പുറത്തു വരാൻ കാരണം കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പ് പോരാണോ സഖാവേ? അങ്ങനെ ഒരു കോൺഗ്രസിനകത്തും ഇതിനെ പറ്റിയിട്ട് ഇത് ശരിയായിട്ടില്ല എന്നുള്ള തരത്തിൽ ഇങ്ങനെ കൈകാര്യം ചെയ്ത് ശരിയായില്ല എന്നുള്ള അഭിപ്രായമുള്ളവർ കോൺഗ്രസിനകത്തും ഉണ്ട്. തെറ്റ് ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും ആ തെറ്റിൻ്റെ കൂടെ കൂടുതൽ ഉണ്ടാവില്ല. അവസാനം ഉമ്മൻചാണ്ടി തനിച്ചാകും, ഉമ്മൻചാണ്ടിക്ക് തങ്ങിയിരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഈ വസ്തുതകൾ ഓരോന്ന് തെളിയുമ്പോൾ പോകാനുള്ളത് വെട്ടിപ്പിൻ്റെ ആശാനായിട്ടുള്ള ഉമ്മൻചാണ്ടിക്ക് കത്തുറങ്ങുക തന്നെയല്ലാതെ മറ്റൊന്നും ഗതിയുണ്ടാവില്ല. എത്ര നാൾ കാത്തിരിക്കാനാണ് പ്രതിപക്ഷത്തിൻ്റെ തീരുമാനം? അത് പിന്നെ എപ്പോഴാണോ ഇത് കൺസിഡർ ചെയ്യുന്നത്? ഒരു ജുഡീഷ്യൽ എൻക്വയറിക്ക് അംഗീകാരം നൽകിയിട്ട് അതിനുള്ള നടപടി സ്വീകരിക്കുന്നു, അവിടം വരെ ഞങ്ങൾ മുന്നോട്ട് പോകും. അതുവരെ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും. ജനങ്ങളുടെ മുമ്പിൽ ഉത്തരം പറയണം. ഞങ്ങൾ പറയുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ അതോ മുഖ്യമന്ത്രി പറയുന്നതാണോ അംഗീകരിക്കുന്നത് എന്നുള്ളത്
അദ്ദേഹത്തിന് ബോധ്യമാകും. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. ജോസ് തെറ്റയിലിനെതിരായ ലൈംഗിക ആരോപണ വിവാദം ഉണ്ടായപ്പോൾ താങ്കൾ പറഞ്ഞു തെറ്റയിൽ രാജിവെക്കണം. ആ രാജി അന്ന് താങ്കളുടെ വാക്കുകളിൽ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു അത് 3 ദിവസത്തിനകം ഉണ്ടാകുമെന്നാണ്. തെറ്റയിലിന്റെ രാജി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കോടതി നിരീക്ഷിച്ചത് പരസ്പര സമ്മതത്തോടുകൂടി ഉണ്ടായ ലൈംഗിക ബന്ധം, അത് ബോധപൂർവം വെബ് ക്യാമറയിൽ പകർത്തിയത് ഒരു തരത്തിലും ബലാത്സംഗമാകില്ല എന്നാണ്. തെറ്റയിലിന്റെ വിഷയത്തിൽ ഇപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ നിലപാട് എന്താണ്? തെറ്റയിൽ വിഷയത്തിൽ തെറ്റയിൽ തെറ്റുകാരൻ തന്നെയാണ്. അത് ഡെമോക്രാറ്റിക്കലായിട്ട് അവരുടെ പാർട്ടി നിശ്ചയിക്കണം. അതിന് ഉള്ള നിലയിൽ അവർ തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ ആശിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇത്തരം കൊള്ളുകയില്ലാത്ത ആളുകളുടെ കൂടെ മുന്നണി നിൽക്കില്ല, മുന്നണിയിൽ ഒരു പാർട്ടിയും നിൽക്കില്ല. തെറ്റയിലിൻ്റെ പാർട്ടിയും യിലും പിന്നെ തെറ്റയിലിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർ ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞത് മാധ്യമങ്ങൾ പുകമറ സൃഷ്ടിക്കുകയാണ് തെറ്റയിലിൻ്റെ വിഷയത്തിലെന്നാണ്. പിണറായി വിജയൻ ഒരു പക്വതയുള്ള രാഷ്ട്രീയ നേതാവാണ്. മാധ്യമങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളതിൽ ശരിയുണ്ടെങ്കിൽ അവർ പരിശോധിച്ച് തിരുത്താൻ നോക്കണം. തെറ്റയിൽ രാജിവെക്കണം എന്ന ആവശ്യത്തിൽ സംഘം ഉറച്ചു നിൽക്കുന്നു. ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഞങ്ങൾ ഞാൻ മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികളിലെ മിക്കവാറും പാർട്ടികൾ. സമാനമായ ആരോപണം നേരിട്ട പി ശശി ഇപ്പോൾ പാർട്ടിയുടെ നടപടിക്ക് വിധേയനായെങ്കിലും രണ്ടാമത് പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതൊന്നും തന്നെ വിജയിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ തരം ലൈംഗിക അരാജകത്വം കാണിച്ചിട്ടുള്ള ആളുകളെ ഒന്നും തന്നെ ഈ പാർട്ടി വെച്ച് പെടുത്തില്ല. ഈ അടുത്ത കാലത്തായി സഖാവ് എടുക്കുന്ന ചില തീരുമാനങ്ങൾ, നിലപാടുകൾ ചിലർക്കെങ്കിലും സംശയം ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബോൾഗാട്ടി വിഷയത്തിൽ സഖാവ് എടുത്ത നിലപാട്, അത് കോവളം കൊട്ടാരം ലീല ഗ്രൂപ്പിന് കൈമാറുന്ന വിഷയത്തിൽ എടുത്ത നിലപാടിൽ നിന്ന് വിരുദ്ധമായിരുന്നു. എം എം ലോറൻസിനെ പോലുള്ളവർ, എറണാകുളം ജില്ലാ കമ്മിറ്റി, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് എല്ലാം തന്നെ ഒരു നിലപാടെടുത്തപ്പോൾ വി എസ് അതിന് വിരുദ്ധമായി വ്യവസായിക്ക് അനുകൂലമായ ഒരു നിലപാടെടുത്തു. എന്തുകൊണ്ടാണത്? അതൊന്ന് വിശദീകരിക്കണം. വ്യവസായി പറഞ്ഞത് ബോൾഗാട്ടി പാലസിലെ കുറേ സ്ഥലം പാട്ടത്തിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനും പങ്കെടുത്തു. അത് അവസാനം എനിക്ക് കിട്ടി. ഞാൻ അവിടെ ഒരു 14,000 ആളുകൾക്ക് തൊഴിൽ കൊടുക്കാവുന്ന വിധത്തിലൊരു വ്യവസായം തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അത് തെറ്റാണെന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ എൻ്റെ ഞാൻ മുടക്കി കാശ് തന്നാൽ മതി, ഞാൻ പുറകോട്ട് പോകും, ഞാനതിൽ നിന്ന് പിൻവാങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതോടുകൂടിയിട്ട് എന്തിനാണ് അങ്ങനെ ഒരു 14,000 ആളുകൾക്ക് തൊഴിൽ കിട്ടാവുന്നൊരു സാധ്യത തടഞ്ഞത് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. അല്ലാതെ അതിൻ്റെ മറ്റ് നിയമപരമായ കാര്യങ്ങളെ പറ്റിയെല്ലാം തന്നെ കൈകാര്യം ചെയ്യാവുന്നവർക്ക് അതൊന്ന് കൈകാര്യം ചെയ്യുന്നതിന് ഞാൻ പറഞ്ഞ എൻ്റെ ചോദ്യത്തിന് ഒരു തടസ്സവും ഇല്ല.